ഇയോണിൻ്റെ ലീക്ക് നോക്കണം. നമ്മൾ ഈ വണ്ടി വന്നപ്പോൾ ഇതിലൊട്ടും ഗ്യാസ് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പ്രഷർ അടിച്ച് കഴിഞ്ഞിട്ട് ലീക്ക് നോക്കുന്നത് ഒരു 300 പ്രഷർ അടിച്ചിട്ടുണ്ട് ഞാൻ PSI. എന്നിട്ട് സോപ്പ് അത് വെച്ചങ്ങായിട്ട് നമ്മൾ ഓരോ ജോയിൻറ്റും ലീക്ക് നോക്കും. ഇങ്ങനെ നോക്കി കംപ്രസറിൻ്റെ ഭാഗത്ത് നമ്മൾ സോപ്പ് ഒഴിച്ചപ്പോൾ കംപ്രസർ ബോഡിയുടെ ജോയിൻറ്റ് വരുന്നിടത്ത് ഓറിങ് ലീക്ക് കാണിച്ച്. ഇപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വരും സോപ്പ് തരാം. ഇതായിട്ട് കാണാം. കണ്ട നിരനിരയായിട്ട് ഇങ്ങനെ പതയും അവിടെ ആ ലീക്കുള്ളിടത്ത്. കണ്ടത് പിന്നെ ബാക്കിലത്തെ കംപ്രസർ ബോഡി ഓറിങ് ലീക്കാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഇങ്ങോട്ട് കംപ്രസർ ഊരെടുക്കാൻ ആദ്യമായിട്ട് പൈപ്പ് ഇടിക്കേണ്ടതുണ്ട്. ആദ്യം അതിൽ പ്രഷർ അടിച്ചിരിക്കുന്നത് നമ്മൾ അഴിച്ചു കളഞ്ഞിട്ട് പൈപ്പ് ഊരി മാറ്റണം കംപ്രസർ വന്ന്. ഇതുപോലെ ഡിസ്ചാർജ് പൈപ്പ് ഊരി മാറ്റുക. സെക്ഷൻ പൈപ്പിൻ്റെ 12 ബോൾട്ടാണ് രണ്ടും. സെക്ഷൻ പൈപ്പും ഊരി മാറ്റുക. പിന്നെ ഊരി മാറ്റണതിൻ്റെ ഈ പൈപ്പ് ഊരുമ്പോൾ അവിടെ ഒരു ഹോളുണ്ടല്ലോ കംപ്രസറിന്, അതിലേക്ക് കരട് പോകാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് വേസ്റ്റ് വെക്കണം. ഇല്ലെങ്കിൽ അഴുക്കും ചെളിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇതേപോലെ വേസ്റ്റ് ടൈറ്റ് ചെയ്ത് വെക്കണം. കംപ്രസറിൻ്റെ 3 12 ബോൾട്ട് നമ്മൾ ഊരി മാറ്റി കഴിഞ്ഞാൽ പിന്നെ കംപ്രസർ നേരെ ഊരെടുക്കാം. നമുക്ക് കംപ്രസറിൻ്റെ ബോഡി ഓറിങ് മാറ്റുന്നതിന് മുമ്പ് നമുക്ക് ക്ലച്ച് അസംബ്ലി അഴിച്ച് മാറ്റേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് കംപ്രസറിൻ്റെ ടൈറ്റ് ചെയ്തിരിക്കുന്ന ബോൾട്ട് അഴിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു ക്ലച്ച് പ്ലേറ്റ് ഒരു 8 ബോൾട്ട് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ അഴിക്കണം. ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് തിരിയാത്ത രീതിയിൽ ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് 8 ബോൾട്ട് പയ്യനെ അഴിച്ചെടുക്കണം. ചിലത് നല്ല ടൈറ്റ് ആയിരിക്കുള്ളൂ, ചിലത് സിമ്പിളായിട്ട് വേഗം പോരും. ഇത് ഇത്തിരി ടൈറ്റാണ്. ചൂരി മാറ്റിയതിന് ശേഷം ബെൽറ്റ് പുള്ളിക്ക് ഒരു സർക്ലിപ്പ് ഉണ്ടാകും, അത് നമ്മൾ ഊരി മാറ്റണം. എന്നിട്ട് ഒരു പുള്ളർ ഉപയോഗിച്ചിട്ട് കംപ്രസർ പുള്ളി നമുക്ക് കൊണ്ട് ഊരിയെടുക്കാം. പുള്ളി ഊരി മാറ്റിയതിന് ശേഷം ക്ലച്ച് കോയിലുണ്ട്, അതിനും ഇതുപോലെ തന്നെ ഒരു സർക്ലിപ്പ് ഒരു ഉള്ളിൽ, അത് ഊരിയതിന് ശേഷം ക്ലച്ച് കോയിലും നമ്മൾ മാറ്റി വയ്ക്കണം. ഒരു സ്റ്റാർ സ്ക്രൂ ഉണ്ടാകും, ഒരു ക്ലാമ്പ് വെച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ടാകും, അത് ഊരണം. ചിലത് എല്ലെങ്കിലാണ് ബോൾട്ട് ഡ്രൈവുകൾ ടൈറ്റ് ചെയ്തിരിക്കുന്നത്. ചിലത് ഒരു 8 നീളം കൂടിയ ബോൾട്ട് ഇട്ട് ടൈറ്റ്. ഇതിപ്പോൾ 8 ബോൾട്ട് ഇട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ബോൾട്ട് ലൂസാക്കുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് വല്ല കരട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തുടച്ചെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് വേണം അഴിക്കാനായിട്ട്.
ചെളിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേണം അഴിക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ കംപ്രസർ അഴിച്ച് പീസാക്കുമ്പോൾ സൈഡിലിരിക്കുന്ന ചെളിയൊക്കെ ഉള്ളിൽ പോകാൻ ചാൻസ് കൂടുതലാണ്. ഇതിപ്പോൾ വേസ്റ്റ് വെച്ചോടത്തുനിന്ന് വേസ്റ്റ് മാറ്റിയിട്ട് ഇതിനുള്ള ഒരു ഫിറ്റിങ്സ് ഉണ്ട്, വെള്ളം കയറാതിരിക്കാൻ, നമുക്ക് ലീക്ക് നോക്കാനൊക്കെ ആയിട്ടുള്ള. അതിട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് പ്രഷർ അടിച്ചിട്ടേ നമുക്ക് സോപ്പും വെള്ളത്തിൽ കഴുകുക ചെയ്യട്ടാ. ഇതിനധികം അഴുക്കുണ്ടായിരുന്നില്ല. കെട്ടിൻ്റെ ബോൾട്ട് ബോഡി കംപ്രസറിൻ്റെ ബോഡി ടൈറ്റ് ചെയ്യണം, കെട്ടിൻ്റെ ബോൾട്ട് ലൂസ് ചെയ്യുക. അഞ്ച് ബോൾട്ട് വരും. അപ്പോൾ ഇതും എല്ലാം ഊരിയാലേ നമുക്കത് പീസാക്കാൻ പറ്റുള്ളൂ. ആ ബോൾട്ട് ഊരിയിട്ട് നമുക്കൊരു പേപ്പറിലേക്ക് വയ്ക്കാം, മണ്ണാവാത്ത രീതിയിൽ. ഫ്രണ്ടിലെ പോർഷൻ നമുക്ക് ഊരിയെടുക്കുക. അപ്പോൾ കണ്ട ഇവിടെയും ആയിട്ട് ഓറഞ്ച് കാണാം, അത് നമുക്ക് ഊരി പഴയത് മാറ്റാം. എന്നിട്ട് ആ ഓറഞ്ച് ഇരിക്കുന്ന സർഫസ് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടാകും. ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്ക് അത് പുതിയ ഓറഞ്ച് ഇട്ടിട്ട് സെറ്റ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ പഴയ ഓറഞ്ച് ഇരുന്നതിൻ്റെ ഒരു ഫംഗസ്, അലുമിനിയം ദ്രവിച്ചതിൻ്റെ ഒക്കെ ഒരു പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പുതിയ ഓറഞ്ച് ഇടുമ്പോഴും ആ സൈഡിൽ കൂടെ ചിലപ്പോൾ ലീക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കപ്പോൾ അതൊന്ന് ഇട്ടിട്ട് ഓയിലൊന്ന് തൊടാം, പുതിയ ഓറഞ്ച് ഇട്ടിട്ട്. ആ സീലിൻ്റെ ഭാഗത്തും കംപ്രസറിൻ്റെ സീൽ വരുന്ന ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഓയിലൊക്കെ തൊട്ടിട്ട് ഒന്ന് നമുക്ക് കയറ്റി കൊടുക്കാം. ഷാഫ്റ്റ് മുഴുവൻ കുറച്ച് സീലിരിക്കുന്ന ഭാഗം ഒന്ന് ഓയിലോട് തൊടണം, നല്ലതാണ്. അത് സീലിനൊന്നും പറ്റാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബാക്ക് വശവും നടുക്കും ചെയ്യണോട്ടെ, ഞാൻ കാണിച്ചില്ല എന്നുള്ളൂ. നടുക്കും ഞാൻ ഓറഞ്ച് മാറ്റിയിട്ടുണ്ട്. അതൊന്നും വേണ്ട, 3 ഓറഞ്ച് നമ്മൾ മാറ്റി. ഇത് പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെയും ഓറഞ്ചിരിക്കുന്ന ഭാഗം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിലൊക്കെ തൊട്ട് പുതിയ ഓറഞ്ച് ഇട്ടിട്ട് ആ ഊരിയ ഭാഗം അങ്ങനെ തന്നെ കറക്റ്റ് അതിൻ്റെ പിന്നുണ്ടാവും, 2 പിന്നുണ്ടാവും, ഒരു ചെറിയ ഹോളിൽ കറക്റ്റ് ചെയ്തിട്ടിട്ട് വല്ല വലയിൽ കയറിക്കോളും.
നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇത് നേരെ തിരിച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് ബോൾട്ട് മുകളിൽ നിന്ന് ഇട്ട് ടൈറ്റ് ചെയ്യാം. നമുക്ക് വെച്ചതിന് ശേഷം ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാം. ബോൾട്ട് ഒന്ന് പതിക്കണ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് ബോൾട്ട് നിന്ന് ടൈറ്റാണ് ഭാഗവും, അല്ലെങ്കിൽ അതിലെയും ലീക്ക് വരാൻ ചാൻസ് കൂടുതലുണ്ട്. എപ്പോഴും നമ്മൾ കംപ്രസർ സെറ്റ് ചെയ്തതിന് ശേഷം ഓറിങ്ങൊക്കെ മാറ്റി സെറ്റ് ചെയ്തതിന് ശേഷവും ഒന്ന് പ്രഷർ അടിച്ചങ്ങായിട്ട് ലീക്ക് നോക്കണം. നല്ലോണം സെപ്പറേറ്റ് ഇട്ടിട്ട് നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ. അല്ല പിന്നെ നമുക്ക് കയറ്റി കഴിഞ്ഞിട്ട് പിന്നീട് ലീക്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത്ര നമ്മളെ സമയവും പോകും. രണ്ടാമത് കഴിക്കുകയും വേണ്ടി വരും. ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ക്ലച്ച് അസംബ്ലി സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കഴിഞ്ഞിട്ട് പ്രഷർ അടിച്ചങ്ങായിട്ട് വെള്ളത്തിൽ നോക്കിയാൽ ചെറിയ ലീക്ക് ഉണ്ടെങ്കിലും കാണിക്കും. നമുക്ക് ബോൾട്ടുകളൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാം. ബോൾട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്രോസ് ആയിട്ട് വേണം ടൈറ്റ് ചെയ്യാനായിട്ടാണ്. അടുത്തടുത്ത ബോൾട്ടുകൾ ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സീറ്റിങ്ങിന് സുഖം ഉണ്ടാവില്ല.